സമയത്ത് ഒരു 20 രൂപയ്ക്കൊരു ഊണ് കിട്ടുകയെന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അത് ഞങ്ങളെപ്പോലുള്ളൊരു സ്റ്റാഫുകൾക്കെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും നല്ല കുഴപ്പമില്ല. എല്ലാ ഭക്ഷണം കൊറോണ സിറ്റുവേഷനിലൊരു നല്ലൊരു ഊണെങ്ങനെ എല്ലാം നന്നായിട്ട് 20 രൂപയാണെന്ന് പറഞ്ഞാൽ ടേസ്റ്റിലെ കാര്യങ്ങളൊന്നും ഒന്നിലും ഒരു കുറവുമില്ല. സ്ട്രീറ്റ് ഫുഡ് കേരളയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പാലക്കാടാണുള്ളത്. പാലക്കാട് ടൗണിനകത്ത് 20 രൂപയ്ക്ക് സുഭിക്ഷമായ ഊണ് കിട്ടുന്ന ഒരിടത്താണുള്ളത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അതിൻ്റെ ആളോടെ നമുക്ക് ചോദിച്ചു നോക്കാം. എൻ്റെ പേര് റജി ബഷീർ. ഞങ്ങൾ 7-ാം തീയതി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഈ മാസം. ഇവിടെ 20 രൂപയ്ക്ക് ഒരു കൂട്ട്, ഒരു അച്ചാറ്, ഊണ്, പപ്പടം, സാമ്പാർ, മോര് ഇത്രയാണ് കൊടുക്കുന്നത്. ഇതിന് പുറമേ നമ്മൾ സ്പെഷ്യലായിട്ട് മീനുകൾ ഏതാണോ അന്നന്ന് മാർക്കറ്റിൽ അവൈലബിളായി കിട്ടുന്നത് അത് വാങ്ങിക്കുന്നത്. 30 രൂപയ്ക്കാണ് മീൻ ഫ്രൈ കൊടുക്കുന്നത്. ബീഫ് ഫ്രൈ 50 രൂപ, ചില്ലി ചിക്കൻ 50 രൂപ എന്ന റേറ്റിൽ ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിലാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പാർസലിന് 5 രൂപ ചാർജ് ചെയ്യുന്നത്. ഇന്ന് എന്തൊക്കെ മീനാണുള്ളത്? ഇന്ന് വാളി സിലോപ്പിയാണ് ഉള്ളത്. 2.30 രൂപ. എത്ര സമയം മുതലാണ്? നമ്മളിത് 11:30 സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ ആൾക്കാരുണ്ടാവും. പിന്നെ ഇത് ഊണ് 3 മണി വരെ ഉണ്ടാവും. അപ്പോൾ പാലക്കാട് ടൗണിനകത്ത് വന്നിട്ട് 20 രൂപയ്ക്ക് ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ എല്ലാവർക്കും ഒരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ ഇതിന്റെ കൃത്യമായ സ്ഥലം ഇത് KSRTCന്റെ ഫ്രണ്ടില് മഞ്ഞക്കുളം റോഡിലാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. ഗ്രീൻ പാർക്ക് ബിൽഡിങ്ങിലാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇവിടെ സെൽഫ് സർവീസാണ്. നമ്മൾ പ്ലേറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ അത് ഒരു സേഫ്റ്റി അല്ലാത്തതുകൊണ്ട് അട്ട പ്ലേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അവർ കഴിച്ച് അവരവരുടെ പ്ലേറ്റ് വേസ്റ്റിലിട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് ഇവിടുത്തെ ചാപ്പാട് നന്നായിട്ടുണ്ട്. കടയിലൊക്കെ വന്നിട്ട് 60 രൂപ 70 രൂപ കൊടുത്തിട്ട് കഴിക്കും കാട്ടി 20 രൂപയ്ക്ക് വന്ന് കഴിക്കുന്നത് നല്ലതല്ലേ. ഒരു ആംപ്ലേറ്റ് ചോറ് 30 രൂപ പിടുത്തം കിട്ടും. ഇപ്പോൾ ബസ്സിലും ആളില്ല. അപ്പോൾ ബസ്സിന് കിട്ടുന്ന കാശും കൊണ്ട് ഇങ്ങനെ കഴിക്കുക. അതാണ് ഞങ്ങളുടെ പരിപാടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ടക്ടറും ഡ്രൈവറും കൂടി വരും, വന്ന് കഴിക്കും. ഇത്രയൊക്കെ തന്നെ. നല്ല വൃത്തിയും കാര്യങ്ങളും എല്ലാം കൊണ്ടും നല്ല സൗകര്യമുണ്ട്. ഒരു കുഴപ്പമില്ല. നന്നായി കഴിക്കാൻ പറ്റിയ ഒരു ഹോട്ടലാണ്. നമുക്ക് വലിയ ചിലവുമില്ല. സുഖമായിട്ട് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ 20 രൂപയ്ക്ക് ഇന്നത്തെ സിറ്റുവേഷനിൽ എങ്ങനെ 20 രൂപയ്ക്ക് കൊടുക്കാൻ കഴിയുന്നത്? ഗവൺമെന്റിന്റെ അടുത്ത് നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്? ഞങ്ങൾക്ക് സബ്സിഡി ആയിട്ട് ഒരു ഊണിന് 10 രൂപ വെച്ച് കുടുംബശ്രീ തരുന്നുണ്ട്. അത് മാത്രമാണ്. അപ്പോൾ ഈ റെന്റൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പോകണം. ഓക്കെ. അപ്പോൾ പ്രോഫിറ്റ്, വലിയ പ്രോഫിറ്റ് ഒന്നും ഇല്ല. പക്ഷേ കുടുംബശ്രീയുടെ ഒരു സ്ഥാപനം വേണം എന്നുള്ള ഒരു ജനകീയമായിട്ട് ആളുകൾക്ക് പിന്നെ കൂടുതൽ ബിസിനസ് നടക്കുമ്പോൾ അതിനനുസരിച്ചുണ്ടാവും.
മുട്ട പൊട്ടിച്ചെടുക്കുന്ന മീനാണ്. അപ്പോൾ അച്ചാറ്, കൂട്ടുകറി, ഓക്കെ. ഇനി ചോറ് വേണം. മതി. പപ്പടം, ഓക്കെ. ഇത്രയും. ഇനി ഇതിന് സാമ്പാറുണ്ട് അല്ലേ ചേച്ചി? ഇതാ സാമ്പാർ, പിന്നെ മോരും ഉണ്ട് അല്ലേ? ഓക്കെ. ഇത്രയും ഐറ്റംസാണ് നമുക്ക് 20 രൂപയ്ക്ക് തരുന്നത്. ഊണ് ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്, എത്ര വേണമെങ്കിലും തരും, കുഴപ്പമില്ല. നല്ല മത്തനൊക്കെ ഇട്ട് നല്ല സാമ്പാർ. ഓക്കെ. ഇനി മോരും ഉണ്ട് ഇതിൻ്റെ കൂടെ അല്ലേ? പിന്നെ മീൻ വാങ്ങിച്ചാൽ 30 രൂപയാണ് വില. മീൻ ഒരു മീൻ വെച്ചോളൂ ചേച്ചി. മീൻ ഇന്നുള്ളത് സിലോപ്പി ഉണ്ട്, വാളയുണ്ട്, രണ്ട് 30 രൂപയാണ് വില. അതുപോലെ ഓംലെറ്റ് ഉണ്ട്, ഓംലെറ്റിന് 10 രൂപ. ഓംലെറ്റ് സൈഡിൽ വെച്ചോളൂ ചേച്ചി. ഓക്കെ ഓക്കെ. ഇത്രയാണ് 20 രൂപൻ്റെ ജനകീയ ഹോട്ടലിലെ സംഭവങ്ങൾ. അപ്പോൾ 20 രൂപൻ്റെ ഊണാണ്. സ്ഥലം പറഞ്ഞല്ലോ, പാലക്കാടാണ്. പാലക്കാടൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ബഡ്ജറ്റിൽ ഊണ് കഴിക്കാവുന്ന ഒരു സംഭവമാണത്. അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡാണ്. സാമ്പാറുണ്ട്, രസമുണ്ട്, രസം ഉണ്ടെങ്കിൽ മോരുണ്ടാവും, അതുപോലെ ഒരു കൂട്ടുകറി, അച്ചാറ്, പപ്പടം, ഇത്രയും ഐറ്റംസാണ് 20 രൂപയ്ക്ക്. അപ്പോൾ ഈ സ്ഥലം പാലക്കാട് KSRTCൻ്റെ അടുത്താണ്. കൃത്യമായ ലൊക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള രസകരമായ വീഡിയോകൾക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സാനിറ്റൈസർ ചെയ്തിട്ടാണ് നമ്മളിവിടെ ബില്ല് വാങ്ങിക്കുന്നത്. മാസ്ക് നിർബന്ധമായിട്ട് ഉള്ളിൽ കയറുമ്പോൾ യൂസ് ചെയ്യണം. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴാണ് ഊരി വയ്ക്കുന്നത്. പിന്നെ ലഞ്ച് ടൈം 3 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഷട്ടർ ക്ലോസ് ചെയ്യും. എന്നിട്ട് അണുവിയുക്തമാക്കാനുള്ള എല്ലാ സാധനവും സ്പ്രേ ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ 4 മണിക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, താങ്ക് യു. ഓക്കെ.